ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ മിസ്റ്റർ ആൻഡ് മിസ്സസ് മല്ലൂസ്. അപ്പോൾ നമ്മൾ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ വാങ്ങുന്ന പാലിൽ നിന്നും വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് ബട്ടറും അതേപോലെ തന്നെ നല്ല അടിപൊളി ശുദ്ധമായിട്ടുള്ള നെയ്യും ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പോൾ പാൽപ്പാടയിൽ നിന്നാണ് നമ്മൾ ഈ ബട്ടറും നെയ്യൊക്കെ ഉണ്ടാക്കുന്നത്. അതിൻ്റെ പേരിൽ തന്നെ നമ്മൾ നല്ല ഫാറ്റ് കണ്ടൻറ്റുള്ള പാല് തന്നെ എടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കാം. അപ്പോൾ ഇതാ ഞാൻ ഡയറിയിൽ നിന്ന് വാങ്ങിയ പാലാണിത്. ഒന്നില്ലെങ്കിൽ ഡയറിയിൽ നിന്നോ അല്ലെങ്കിൽ വീടുകളിൽ നിന്നൊക്കെ കിട്ടുന്ന പാലിൽ നിന്നായിരിക്കുള്ളൂ നന്നായിട്ട് ഫാറ്റ് കണ്ടൻറ്റ് ഉണ്ടാവുന്ന നല്ല കൊഴുപ്പുള്ള പാലായിരിക്കണം. അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് അധികം പാൽപ്പാട കിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാ കുറച്ച് പാലെടുത്തിട്ട് നന്നായിട്ടൊന്ന് കാച്ചുന്നുണ്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് പാല് തിളച്ച് പൊന്തി വന്നതിന് ശേഷം 1-2 മിനിറ്റ് ഒന്ന് തീ സിമ്മിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കാച്ചിയെടുക്കാം. അപ്പോൾ ചൂടാറുമ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് യെല്ലോ കളറിൽ പാൽപ്പാട വന്നിട്ടുണ്ടാകും. പിന്നെ നമ്മളിത് രാവിലത്തേക്കുള്ള പാലാണെങ്കിൽ നമ്മൾ തലേന്ന് വൈകുന്നേരം കാച്ചിയിട്ട് ചൂടാറിയ ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അതിൽ നിന്ന് പാട കിട്ടും. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റുക. അപ്പോൾ അങ്ങനെ എടുത്ത പാലാണ് ഞാൻ പിറ്റേന്ന് രാവിലെ എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നിന്ന് നന്നായിട്ട് ആ പാടയൊക്കെ ഒന്നും കൂടി കോരി മാറ്റിയിട്ട് നമ്മളൊരു കണ്ടെയ്നറിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഇതേപോലെ അധികം നെയ്യ് എടുക്കാനായിട്ട് 2-3 കണ്ടെയ്നേഴ്സിലായിട്ട് ഞാൻ ഇതേപോലെ സ്റ്റോർ ചെയ്ത് ഫ്രീസറിലാണ് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്രിഡ്ജിൽ വെക്കരുത്. ഫ്രീസറിൽ തന്നെ നമ്മുടെ ഈ പാൽപ്പാട സ്റ്റോർ ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കണതിൻ്റെ ഇപ്പോൾ ഇന്ന് രാവിലെയാണ് ഉണ്ടാക്കണമെങ്കിൽ തലേന്ന് എടുത്ത് ഫ്രിഡ്ജിലേക്ക് മാറ്റുക. അപ്പോൾ അതിൻ്റെ ആ കട്ടയൊക്കെ മാറിയിട്ട് നന്നായിട്ട് സോഫ്റ്റായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മൾ പാൽപ്പാട സ്റ്റോർ ചെയ്ത് വെക്കണത് എപ്പോഴും ഫ്രീസറിൽ തന്നെ വെക്കുക. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കണം. അപ്പോൾ ഞാനൊരു മിക്സിയുടെ വലിയ ജാറിലേക്ക് അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാട ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ഐസ് വാട്ടറും എടുത്തിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് ഐസ് ക്യൂബ്സും കൂടിയിട്ടാണ് ഞാനിവിടെ വെള്ളം എടുത്തേക്കണത്. ഇനി നന്നായിട്ട് ഐസിൻ്റെ ക്യൂബും വെള്ളവും കൂടെ ഉള്ളത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഒന്ന് പൾസ് ചെയ്തെടുക്കുക. പൾസ് ചെയ്ത് നമ്മൾ ഒറ്റ ഇതിൽ നമ്മൾ അടിച്ചെടുക്കരുത്. നന്നായിട്ട് നിർത്തി അടിക്കുമ്പോൾ നമുക്കതിൻ്റെ ഇങ്ങനെ മിക്സിയുടെ ജാറൊന്ന് അടിക്കാനായിട്ടൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും അടിയാനായിട്ട്. അപ്പോൾ തുറന്ന് നോക്കുമ്പോൾ ഇതേ രീതിയിൽ നമ്മുടെ ബട്ടർ ഒന്ന് ഫോം ചെയ്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ മൂടിയിൽ നമുക്കിങ്ങനെ കാണാൻ പറ്റും ബട്ടർ ഇങ്ങനെ വേർതിരിഞ്ഞ് അതിൽ നിന്ന് ആ പാൽപ്പാടയിൽ നിന്ന് ഇങ്ങനെ വേർതിരിഞ്ഞ് വന്നതുപോലെ നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ എത്തുമ്പോൾ നിങ്ങൾ നിർത്തിയിട്ട് അതിൽ നിന്ന് വേറൊരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ഈ ബട്ടർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതേ രീതിയിൽ തന്നെ ഞാൻ 2-3 പ്രാവശ്യമായിട്ട് ബട്ടർ ഈ പാൽപ്പാടം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അടിക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതേപോലെ പൾസ് ചെയ്തെടുക്കുക. നിർത്തി അടിക്കുക. കണ്ടിന്യൂസ് ആയിട്ട് അടിച്ച് കഴിഞ്ഞാൽ മിക്സി ചൂടാവും. അപ്പോൾ നമ്മുടെ ബട്ടറും മെൽറ്റാവും. അപ്പോൾ അതിൻ്റെ പേരിൽ നിർത്തി അടിക്കുക. നിർത്തി അടിച്ച് കഴിയുമ്പോൾ ഇതേ രീതിയിൽ നമുക്ക് ബട്ടർ ഫോമായിട്ട് കിട്ടും. ആ മോരൊക്കെ അതിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് നമ്മുടെ ബട്ടർ വേറെ ആയിട്ടും നമുക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ എല്ലാനും എന്നിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ഇട്ട വെള്ളത്തെപ്പാടെ തന്നെ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇനി നമ്മളിത് 2-3 പ്രാവശ്യം മാറ്റി നമ്മൾ ഈ ബട്ടർ ഒന്ന് കഴുകിയെടുക്കണം. കാരണം ഇതിൽ നന്നായിട്ട് പാലിൻ്റെ അംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പോകുന്ന രീതിയിൽ നന്നായിട്ട് ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ വെള്ളത്തിൽ തന്നെ കഴുകുക. നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും. ഇതിൽ നിന്ന് തന്നെ കഴുകിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അതിൽ ഇതേപോലെ തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിലും പാത്രത്തിലൊന്നും അധികം നമ്മുടെ ആ ബട്ടർ ഒട്ടിപ്പിടിച്ച് പോകൂല. അപ്പോൾ അതിൻ്റെ പേരിൽ നന്നായിട്ടൊന്ന് കണ്ടോ. അപ്പോൾ ഞാൻ അടുത്ത വെള്ളം മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കഴുകിയെടുക്കുമ്പോൾ ലാസ്റ്റ് വെള്ളം നല്ല ക്ലീനായിട്ട് കിട്ടുന്ന ആ രീതിയിൽ ഒരു 3-4 പ്രാവശ്യമെങ്കിലും നന്നായിട്ട് വെള്ളം ഒഴിച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കുക ഈ ബട്ടറെല്ലാം. അപ്പോൾ ഇതാ ഞാൻ അതേപോലെ ഒരു 2-3 പ്രാവശ്യമായിട്ട് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ബട്ടറും നെയ്യൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ നിങ്ങൾ ചെയ്യണമെങ്കിൽ. അപ്പോൾ നമുക്ക് പുറത്തുനിന്ന് നല്ല പൈസയാണ് ബട്ടറിനും നെയ്യിനൊക്കെ നല്ല വില വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ വാങ്ങുന്ന പാലിൽ നിന്ന് തന്നെ നമുക്ക് അതൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ അതേപോലെ തന്നെ നല്ല പ്യുവറായിട്ടുള്ള ഗീയൊക്കെ നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുക്കാനും ഒക്കെ കുഞ്ഞുമക്കൾക്കൊക്കെ നല്ലതാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന നെയ്യ് കണ്ടോ. അപ്പോൾ ഇതാ നമുക്കതെല്ലാം ഞാനൊന്ന് 3-4 പ്രാവശ്യമെങ്കിലും നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബട്ടർ. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ബട്ടറായിട്ട് ഉപയോഗിക്കാം. നല്ല പ്യുവറായിട്ടുള്ള ബട്ടറാണ്. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ വീട്ടിൽ നിന്ന് വാങ്ങുന്ന പാലിൽ നിന്ന് പാട ഉണ്ടാക്കി എടുത്തിട്ടുള്ള ബട്ടറാണ്. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് ഇതാ നെയ്യിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്, ഫ്ലെയിം ഓൺ ചെയ്ത്. ഇനി നിങ്ങൾ നെയ്യ് ഉണ്ടാക്കുന്ന പാത്രം എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രം എടുക്കുക. കാരണം ഇത് നന്നായിട്ട് പതഞ്ഞ് പൊന്തി വരും. അപ്പോൾ അത് പൊന്തി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ പേരിൽ അത്യാവശ്യം ഒരു സ്പേസ് ഉള്ളൊരു പാത്രം തന്നെ എടുക്കുക. ഇപ്പോൾ ഇതാ നമ്മുടെ ബട്ടറൊക്കെ നന്നായിട്ട് പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ നല്ല ഹൈ ഫ്ലെയിം, ഈ പതഞ്ഞ് പൊന്തി വരുമ്പോൾ ആ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഫ്ലെയിം കൂട്ടി കൊടുക്കുക. അപ്പോൾ ആ പതയൊക്കെ നന്നായിട്ട് അതിൽ നിന്ന് പതയൊക്കെ ഒന്ന് കുറഞ്ഞ് വരും. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് ആ പതയൊക്കെ മാറി നല്ലൊരു യെല്ലോയിഷ് കളറിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ബട്ടറിൽ നിന്ന് നെയ്യൊക്കെ ഒന്ന് ഫോം ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇത് കാണുമ്പോൾ മനസ്സിലാവും. ആ ഒരു യെല്ലോ കളറ് ഇങ്ങനെ ഒരു നല്ലൊരു അടിയിലേക്ക് പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. എന്നിട്ട് ആ നെയ്യൊക്കെ മുകളിലേക്ക് പൊന്തി തെളിഞ്ഞ് നന്നായിട്ട് നമുക്ക് മനസ്സിലാവും. അത് കാണുമ്പോൾ തന്നെ നന്നായിട്ട് ആ നെയ്യൊക്കെ മുകളിലേക്ക് പൊന്തിയിട്ട് അതിലുള്ള വേസ്റ്റൊക്കെ അടിയിലേക്ക് പോകും. എന്നിട്ട് ആ വേസ്റ്റൊക്കെ ഒന്ന് ചെറുതായിട്ട് കളറ് മാറി ഒരു ചെറിയൊരു യെല്ലോയിഷ് ബ്രൗൺ കളറിലേക്ക് വരും. അപ്പോൾ അത് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ വീണ്ടും ലാസ്റ്റ് നെയ്യ് നന്നായിട്ട് ഫുള്ളായിട്ട് ഉരുകി കഴിയുമ്പോൾ വീണ്ടും ഒരു പത പോലെ വരും. അപ്പോൾ നമ്മുടെ നെയ്യ് നന്നായിട്ട് ഉരുകിയിട്ടുണ്ടെന്നാണ് ഇതിനർത്ഥം. ഈ ലാസ്റ്റ് ഇങ്ങനെ പതഞ്ഞ് വരുമ്പോൾ അതിനർത്ഥം നന്നായിട്ട് നെയ്യൊക്കെ നന്നായിട്ട് ഉരുകി കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവാനായിട്ട് നമുക്ക് അതിലേക്ക് നോക്കുമ്പോൾ കണ്ട അതിലുള്ള ആ വേസ്റ്റൊക്കെ ഒന്ന് ബ്രൗൺ കളറിലേക്ക് മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്യുക. കണ്ടോ, അപ്പോൾ നമുക്ക് നന്നായിട്ട് അതിലുള്ള ആ വേസ്റ്റൊക്കെ അടിയിലേക്ക് പോയി ഫുള്ളായിട്ട് നമ്മുടെ നെയ്യൊക്കെ ഒന്ന് ഉരുകി കിട്ടിയിട്ടുണ്ട്. ഈ നെയ്യിൻ്റെ കളർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നന്നായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ നെയ്യ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല സ്മെല്ലാണ്, നല്ലൊരു യെല്ലോയിഷ് കളറാണ് നമ്മുടെ ഈ നെയ്യിന്. നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേ രീതിയിൽ ഒന്ന് ബട്ടറും നെയ്യൊക്കെ ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്സൊക്കെ ഒന്ന് കമൻസിലൂടെ അറിയിക്കാം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ മിസ്റ്റർ ആൻഡ് മിസ്സസ് മല്ലൂസ് എന്നുള്ള ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടും കൂടെ ചെയ്യണം. അപ്പോൾ ഞാൻ ഇനിയും ഇതേപോലുള്ള വീഡിയോസൊക്കെ ഇനിയും നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് കമൻസൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻ്റായിട്ട് ഇടുക, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഞാൻ പിന്നെയും പറയാണ്, ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.